ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ബേപ്പൂരുള്ള പുളിമൂട്ടിലേക്കാണ്. ഈ കാണാൻ ജങ്കാർ കേട്ടോ. ഇവിടെ നിന്ന് ചാലിയത്തുനിന്ന് ഇങ്ങോട്ട് എളുപ്പത്തിലെത്താനുള്ളൊരു സൗകര്യമാണത്. ഒന്ന് ഫുള്ളിപ്പോൾ ബ്ലോക്കാണെന്ന് തോന്നുന്നു ഇവിടെ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണേ. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കേട്ടോ. പിന്നെ അതാ കാണുന്നതാണ് നമ്മളെ ചാലിയത്തുള്ള ലൈറ്റ് ഹൗസ്. നമുക്ക് ഉള്ളോട്ട് കയറി വെക്കാം. ഇവിടെ നല്ല പണിയിലാണ്. പുളിമൂടൊക്കെ ഒന്ന് ഉഷാറാക്കാനുള്ള പരിപാടി അതുകൊണ്ട് അടിപൊളിയാവുമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ഏതായാലും വന്നല്ലേ, പുളിമൂട് പാലത്തിൻ്റെ ഒക്കെ അങ്ങോട്ട് പോയി വെക്കാം. ഇതിലാണ് ഇപ്പോൾ വൈകിപ്പോൾ ഇതിലേ ഉള്ളിൽ കൂടിയൊക്കെ ആക്കിയിരിക്കുന്നത്. എൻട്രൻസ് ക്ലോസ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ സൈഡിലൂടെ കയറിയിട്ട് ഞങ്ങൾ അകത്തേക്ക് ചെന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ആ പാലത്തിൻ്റെ ഭാഗമൊക്കെ ഉണ്ട്, ഒന്നായിട്ട് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം മഴ പെയ്തിട്ടാണ് തോന്നുന്നുണ്ട്, ആകെ ചളിയും ഒക്കെയാണ്. ഇതാ അവിടെ മക്കളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളത്തിൽ കളിക്കാനുള്ള പുറപ്പാടിലാണ്. ഇപ്പോൾ വെള്ളം കണ്ടാൽ പിന്നെ ഫുള്ള് വെള്ളത്തിൽ കളിയാണ് പോകുന്നുണ്ട്. പിടിച്ചിട്ട് കിട്ടണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് റീൽസൊക്കെ എടുത്ത് അതിന് ശേഷം ഇതാ ഒക്കത്ത് കയറ്റിക്കുന്ന ആളെ ആ നിലത്ത് വിട്ടാൽ ആളെ കിട്ടൂല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതാണ് ആ ലോങ് ആയിട്ട് നിൽക്കുന്ന പാലത്തിൻ്റെ ഒരു ഇതാണിത്, വ്യൂ ആണ്. ഞങ്ങൾ മെല്ലെ തിരിക്കാനുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ അതാ സേഫൊക്കെ ദാഹിച്ചപ്പോൾ കുറച്ച് വെള്ളം കുടിക്കാൻ വിചാരിച്ച് സർബത്തിനാണ് പറഞ്ഞത്. അതാ ഓരോ റെഡി ആക്കുന്നുണ്ട് കേട്ടോ. ആകെ കളിച്ച് ക്ഷീണിച്ച് ദാഹിച്ച് അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ഇതാണ് നബിദിനൊക്കെ ആയിട്ടുള്ള പള്ളീൻ്റെ അലങ്കാരമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.